ഹലോ, സെൽ സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കൂൾപാഡ് നോട്ട് 3 എങ്ങനെ നമുക്ക് ടച്ച് റീപ്ലേസ് ചെയ്യാനായിട്ട് എങ്ങനെ ഇത് ഫ്രെയിമിൽ നിന്ന് അഴിക്കാം എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ആദ്യം ഫോൺ അഴിക്കുക. ഫോൺ അഴിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിൽ അതിൻ്റെ വീഡിയോ ഇതിൻ്റെ മുകളിലൊരു കാർഡ് രൂപത്തിൽ കാണിക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ എങ്ങനെ ഫോൺ അഴിക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഇതിൻ്റെ ഡിസ്പ്ലേ ഗമ്മ് കളയാനായിട്ട് ഈ പശയാണ് ഉപയോഗിക്കേണ്ടത്. ഈ പശ ഉപയോഗിച്ചാൽ ഇത് നല്ല റിസൾട്ടുള്ള ഒരു സൊല്യൂഷനാണ്. ഇത് സ്പ്രേ അടിച്ച് കഴിഞ്ഞാൽ ആ പശയെല്ലാം റിമൂവായി വരുന്നതാണ് പതുക്കെ. എന്നിട്ട് എക്സ്റേ ഷീറ്റ് ഇട്ട് നമുക്ക് അഴിക്കാവുന്നതാണ്. പതുക്കെ ഡിസ്പ്ലേയുടെ സൈഡിൽ കൂടെ ചെറിയ ബ്ലേഡോ ഇട്ട് തിക്കി വെച്ച് അതിനകത്ത് എക്സ്റേ ഷീറ്റ് കടത്തുക. എന്നിട്ട് പതുക്കെ ചീകി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ സ്പീക്കർ ഇരിക്കുന്ന ഭാഗം മാത്രം എക്സ്റേ ഷീറ്റ് അധികം അങ്ങോട്ട് തള്ളണ്ട. കാരണം അവിടെ ഈ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് വരുന്നതാണ്. അവിടെ മാത്രം ഇച്ചിരി ശ്രദ്ധിച്ചഴിക്കുക. 4 സൈഡും ഇച്ചിരിച്ച് ഇളക്കി വെച്ച് അതിനകത്ത് ഇച്ചിരിച്ച് സ്പ്രേ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പശ പെട്ടെന്ന് ഇളകിപ്പോരുന്നതാണ്. എന്നിട്ട് പതുക്കെ ഇച്ചിരി സമയമെടുത്ത് അഴിക്കാവുന്നതാണ്. ആദ്യം അതിൻ്റെ ഡിസ്പ്ലേയുടെ സ്ട്രിപ്പൊക്കെ അഴിച്ചു വെക്കണം. പിന്നെ സ്പീക്കർ ഇരിക്കുന്ന ആ ഭാഗത്ത് ഡിസ്പ്ലേയുടെ കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അവിടെ അധികം അങ്ങ് തള്ളണ്ട. പതുക്കെ ഒന്നകത്ത് വെച്ച് സ്പ്രേ അടിച്ചു കൊടുക്കുക. പതുക്കെ എക്സ്റേ ഷീറ്റിനെ ഇളക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഈ ഇളക്കിയെടുത്ത ഫ്രെയിമിൽ നിന്ന് റിമൂവ് ചെയ്താൽ പിന്നെ നമുക്ക് ഇത് നേരെ സെപ്പറേറ്റ് മെഷീനിലേക്ക് വെച്ച് സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നേരത്തെ വേറെ കുറേ മോഡലുകൾക്ക് സെപ്പറേറ്റ് മെഷീൻ ഇല്ലാതെയും ചെയ്യാമായിരുന്നു. ഇതും ചെയ്യാൻ വെച്ചാൽ റിസ്ക്കിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഫിലിമുള്ള മോഡൽ ഡിസ്പ്ലേകളാണ്. അപ്പോൾ അത് സെപ്പറേറ്റർ മെഷീനിൽ വെച്ച് തന്നെ ചെയ്യുന്നതായിരിക്കും എളുപ്പം. പതുക്കെ ഏറെ സമയമെടുത്ത് ചെയ്താൽ മതി. പതുക്കെ ഇളക്കിയെടുത്താൽ മതി. കുറച്ചധികം സമയം എടുത്ത് ചെയ്യുകയാണെന്നൊരു വളരെ ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അധികം ഒന്നും ശ്രദ്ധിക്കാനില്ല. സൈഡുകൾ ഈ 1 മില്ലിമീറ്റർ 2 മില്ലിമീറ്റർ കനത്തിൽ പതുക്കെ സൈഡ് ആ ടച്ചിൻ്റെ സൈഡ് ഒന്ന് എക്സ്റേ ഷീറ്റ് കയറ്റിയാൽ മതി. 1-1.5 മില്ലിമീറ്റർ അത്രയും കനത്തിൽ എടുത്താൽ മതിയാവും. പിന്നെ താഴത്തെ സൈഡ് ഇച്ചിരി കൂടുതൽ ഒരു 1/2 ഇഞ്ചോളം നമ്മൾ എക്സ്റേ ഷീറ്റ് കയറ്റി കൊടുക്കണം. അതുപോലെ ഈ പറയുന്ന മുകളിലത്തെ സൈഡ് ഒട്ടും കയറ്റരുത്. കാരണം അധികം കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡിസ്പ്ലേ സ്ട്രിപ്പ് മുറിയാനും ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആകാനും സാധ്യതയുണ്ട്. ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് പുറത്ത് സൈഡിലുള്ളതൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ച് വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കംപ്ലൈൻ്റ് ആവാതെ കൊണ്ട് ശ്രദ്ധിക്കണം. എല്ലാ സൈഡും ഈ പറയുന്ന പോലെ നിങ്ങൾ സ്പ്രേ ചെയ്ത് എക്സ്റേ ഷീറ്റ് കടത്തി പശ പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട്
ഡിസ്പ്ലേ ഫ്രെയിമിൽ നിന്ന് അകത്തി പതുക്കെ പശയുള്ളോടം ഒന്ന് വേർപെടുത്തി എടുത്താൽ മതിയാകും. വളരെ സാവധാനം ചെയ്യുക. എത്ര സമയമെടുത്ത് ചെയ്യുന്നോ അത്രയും ഭംഗിയായിരിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു പണിയാണിത്. പതുക്കെ ഇളക്കി മുകളിലത്തെ ഭാഗത്തെ പശ കൂടി ഒന്ന് കളഞ്ഞെടുക്കുക. അന്നേരം ഫ്രെയിമിൽ നിന്നും സെപ്പറേറ്റായി. പിന്നെ നേരെ സെപ്പറേറ്റ് മെഷീനിൽ കയറ്റി സെപ്പറേറ്റ് ചെയ്യുക. അതിലെ ഗമ്മ് കളഞ്ഞെടുക്കുക. ഗമ്മ് കളയാനും ഈ സ്പ്രേ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഈ സ്പ്രേയിൽ നല്ലപോലെ ഗമ്മ് പോകുന്നതാണ്. വളരെ ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ സെപ്പറേറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരു പുത്തൻ കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.